യൂട്യൂബ് ഗെയിമുകൾ കുട്ടികൾക്ക് നൽകുമ്പോൾ സൂക്ഷിക്കുക. കുട്ടികൾക്ക് എങ്ങനെ സ്വന്തം ജീവനെടുക്കാം എന്നതിനുള്ള നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. യൂട്യൂബ് കിഡ്സ് പോലുള്ള കുട്ടികൾക്കായുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണ് ഇത് പ്രചരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം മോമോ ചലഞ്ച് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. യൂട്യൂബ് കിഡ്സ് ഉൾപ്പെടെയുള്ള കുട്ടികൾക്കായുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ മോമോ ചലഞ്ചുമായി ബന്ധപ്പെട്ട വീഡിയോകൾ പ്രചരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കുട്ടികളെ ആത്മഹത്യയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകളാണിവയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കുട്ടികൾക്ക് എങ്ങനെ സ്വന്തം ജീവനെടുക്കാം എന്നതാണ് ഇതിൽ പറയുന്നത്. ഉണ്ടക്കണ്ണുകളും മെലിഞ്ഞ ശരീരവും വിളറിയ നിറവുമുള്ള കഥാപാത്രം ആദ്യഗമിയിൽ തന്നെ കുട്ടികളിൽ ഭീതി ജനിപ്പിക്കുന്നു. നിരവധി കുട്ടികൾ മോമോ ചലഞ്ചുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ ഇരയായിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമ വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയിലെ യൂറ്റായിലുള്ള ടുലയിലുള്ള സാറാമർഗം എന്ന മാതാവ് തന്റെ മകൻ നിരന്തരമായി ദുസ്വപ്നം കണ്ട് ഭയക്കുന്നതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് മോമോ വീഡിയോകളെ കുറിച്ച് ശ്രദ്ധയിൽപ്പെടുന്നത്. മോമോയെ കുറിച്ച് ഇപ്പോൾ കുട്ടികൾ ഓൺലൈനിൽ തിരയുകയാണ്. മോമോയെ കുറിച്ച് പലയിടങ്ങളിൽ നിന്ന് കേട്ടുപരിചയിക്കുന്ന കുട്ടികൾ അവയെക്കുറിച്ച് ഓൺലൈനിൽ തിരയുകയാണ്. ഗൂഗിൾ വോയിസ് സെർച്ച് സംവിധാനം വഴി കുട്ടികൾക്ക് ഇതിന് എളുപ്പം സാധിക്കുന്നു. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് സാറയുടെ മകൻ മോമോ എന്ന കഥാപാത്രത്തെ ആദ്യമായി കാണുന്നത്. എന്നാൽ അതിനുശേഷം ആ രൂപം അവന്റെ മനസ്സിനെ പിന്തുടരുകയായിരുന്നു. മോമോ വീഡിയോ കണ്ട് ഒരു 5 വയസ്സുകാരി തന്റെ മുടിമുറിച്ചുവെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ടിൽ പറയുന്നു. മുടിമുറിക്കാനും കഴുത്തിൽ കത്തിവയ്ക്കാനും സ്വയം തീ കൊളുത്താനുമെല്ലാം ഇത്തരം വീഡിയോകൾ പ്രേരിപ്പിക്കുന്നുണ്ട്. മോമോ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ് എന്ന വരികളുള്ള ഒരു പാട്ടും യൂട്യൂബിലുണ്ട്. ഒരു കുട്ടിയുടെ ശബ്ദത്തിലാണ് ഈ പാട്ട് പ്രചരിക്കുന്നത്. ഇതൊക്കെ എളുപ്പം സ്വാധീനിക്കപ്പെടുന്നവരാണ് കുട്ടികൾ. യൂട്യൂബ് പോലുള്ള വെബ്സൈറ്റുകളിൽ ഇത്തരം വീഡിയോ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ നിരവധി കുട്ടികൾ ഇതിനോടകം ഈ വീഡിയോയുടെ ഇരയായിട്ടുണ്ടാകും. കഴിഞ്ഞ വർഷം വാട്സാപ്പ് വഴി മോമോ ചലഞ്ച് പ്രചരിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അജ്ഞാത നമ്പറുകളിൽ നിന്നും മോമോയുടെ മുഖചിത്രങ്ങളോടുകൂടി വരുന്ന സന്ദേശങ്ങൾ ആളുകളെ കെണിയിലാക്കുകയും അപകടകരമായ പ്രവൃത്തികൾക്ക് പ്രേരിപ്പിക്കുകയുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. പറയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഹാക്കിംഗ് ഉൾപ്പെടെയുള്ളവ ഭീഷണി ഉയർത്തുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. യൂട്യൂബ് വഴി മോമോ വീണ്ടും പ്രചരിക്കാൻ തുടങ്ങിയതോടെ അമേരിക്കയിലെ നിരവധി സ്കൂളുകൾ മാതാപിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്വേഷണം .com ന് വേണ്ടി അനുശ്രീവത്സൻ.